Hi guys, welcome back to another day and another vlog. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ വണ്ടി എങ്ങനെ പ്രോപ്പറായിട്ട് ഫസ്റ്റത്തെ 500 കിലോമീറ്റർ എങ്ങനെ പ്രോപ്പർ ആയിട്ട് ഓടിക്കണം. ഫസ്റ്റത്തെ 500 കിലോമീറ്റർ അല്ലെങ്കിൽ അതിന് പറയുന്നത് റണ്ണിങ് ഇൻ പീരീഡ് എന്നാണ്. റണ്ണിങ് ഇൻ പീരീഡ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൾറെഡി നമ്മളിപ്പോൾ സപ്പോസ് നമ്മളൊരു പുതിയ ഫോൺ മേടിക്കുകയാണ്. നിങ്ങൾ മേടിച്ചു, നിങ്ങൾ അൺബോക്സ് ചെയ്തു. അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ഫോണിന് ഒരു 40% ചാർജ് ഉള്ളൂ. നിങ്ങൾ ആദ്യം എന്ത് ചെയ്യും? ആ ഫോൺ എടുത്തിട്ട് കുത്തിയിട്ട് 100% ചാർജ് ആക്കും, ഇല്ലേ? പരിപാടി തന്നെയാണ് റണ്ണിങ് ഇൻ പീരീഡ് എന്ന് പറയുന്നത്. കാരണം നമ്മളൊരു പുതുപുത്തൻ വണ്ടി ആശിച്ച് നോറ്റ് നമ്മൾ വണ്ടി മേടിച്ചു കഴിഞ്ഞാൽ റണ്ണിങ് പീരീഡിൽ നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഞാൻ മേടിക്കുന്ന ഈ വണ്ടിയുടെ എല്ലാ പാർട്സും, എഞ്ചിന്റെ അകത്തിരിക്കുന്ന ഓരോ പാർട്സും എന്താണ്? പുതുപുത്തനാണ്. ഇപ്പോൾ നമ്മളൊരു പുതുപുത്തൻ വണ്ടി മേടിച്ചാൽ ഇതിന്റെ എഞ്ചിനുള്ളിലുള്ള പിസ്റ്റൺ ന്യൂ ആയിരിക്കും, അതുപോലെ തന്നെ ക്രാങ്ക് ഷാഫ്റ്റ് ന്യൂ ആയിരിക്കും, കണക്ടിംഗ് റോഡ് ന്യൂ ആയിരിക്കും, എല്ലാം ന്യൂ ആയിരിക്കും. ഓക്കെ, ഈ എഞ്ചിന്റെ ഉള്ളിൽ പിസ്റ്റൺ വേണമല്ലോ, പിസ്റ്റൺ ആണല്ലോ നമ്മൾ ഇത്രയും എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതെല്ലാം പുതുപുത്തനായിരിക്കും, ഒരു തേയ്മാനവും വന്നിട്ടുണ്ടാവില്ലാത്ത ഒരു പീസ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് റണ്ണിങ് പീരീഡിൽ വണ്ടി പ്രോപ്പറായിട്ട് കൊണ്ടു നടക്കണം എന്ന് പറയുന്നതിന്റെ റീസൺ ഇത് തന്നെയാണ്. ഓരോ പാർട്സും അതിന്റെ ഉള്ളിൽ കിടന്ന് പ്രോപ്പറായിട്ട് അതിനൊരു കൺസിസ്റ്റൻസി പ്രൊഡ്യൂസ് ചെയ്യണം. മീൻ ഒരഞ്ഞ് അതിനെന്ത് ചെയ്യണം? പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ഇപ്പം നിങ്ങൾ പൊളിച്ച് വണ്ടി ഓടിക്കുകയാണ്, കാരണം എഞ്ചിന്റെ എഫിഷ്യൻസി ആ ഒരയുന്ന ഒരു സ്പീഡിൽ. ഇപ്പം നിങ്ങൾ സപ്പോസ് കത്തി എടുക്കുകയെന്ന് വെച്ചോ, കത്തിക്ക് നിങ്ങൾ മൂർച്ച കൂട്ടണമെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് അതിൻ്റെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഒരു ഫ്ലോയിൽ എന്ത് ചെയ്ത് ഉരച്ചെങ്കിൽ മാത്രമാണ് എന്ത് കിട്ടത്തുള്ളൂ? അതിന് പ്രോപ്പറായിട്ടുള്ള മൂർച്ച കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെയാണ് എഞ്ചിൻ്റെ ഉള്ളിൽ ഓരോ ഗിയറിനും ഓരോ സ്പീഡ് ലിമിറ്റ് പറയുന്നുണ്ട്. ആ സ്പീഡ് ലിമിറ്റിൽ പ്രോപ്പറായിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ എന്ത് ഫ്യൂവൽ എഫിഷ്യൻസി കൂടും, അതുപോലെ തന്നെ മൈലേജ് നിങ്ങൾക്ക് കൂടുതൽ കിട്ടാൻ തോന്നും. അതുപോലെ തന്നെ നിങ്ങൾ ഇതേപോലെ പ്രോപ്പറായിട്ട് വണ്ടി ഓടിച്ചെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ പറയുന്ന പെർഫോമൻസ് കിട്ടത്തുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ ഫസ്റ്റ് തന്നെ വണ്ടി എടുത്ത് കഴിഞ്ഞിട്ട് ഇരിക്കാമെന്നാ ഓക്കെ ഞാൻ മെണ കാണിച്ചേക്കാന്ന് ഓർത്ത് വണ്ടി പൊളിച്ചടിക്ക് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പറായിട്ടുള്ള ഒരു ഫ്യൂവൽ എഫിഷ്യൻസി കിട്ടത്തില്ല, അതുപോലെ തന്നെ നിങ്ങൾക്ക് പറയത്തക്കതായിട്ടുള്ള പെർഫോമൻസും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു സ്കീമുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു. ഫസ്റ്റ് ഗിയറിൽ വണ്ടി ഓടിക്കേണ്ടത് 0 to 50 കിലോമീറ്റർ ആണ്. ആസ് പെർ ദിസ് ഗൈഡ് റോയൽ എൻഫീൽഡിന്റെ മാനുവൽ പ്രകാരം പറയുന്നത് 0 to 15 ആണ് നമ്മൾ ഈ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വണ്ടി. ഓക്കെ, അത് നിങ്ങൾക്ക് 20 വരെയൊക്കെ എത്തിക്കാം. അതുപോലെ തന്നെ സെക്കൻഡ് ഗിയർ ഓടിക്കേണ്ടത് 25 to 30 കിലോമീറ്ററിലായിരിക്കണം. അതിന്റെ ഇടയ്ക്കായിരിക്കണം നമ്മൾ വണ്ടി പ്രോപ്പറായിട്ട് ഗിയർ ഷിഫ്റ്റ് നടത്തേണ്ടത്. അതുപോലെ തന്നെ തേർഡ് ഗിയർ ചെയ്യേണ്ടത് എത്രയാണ്? 30 കിലോമീറ്റർ. വലിയ പാടൊന്നുമില്ല. ഫസ്റ്റ് ഗിയർ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 to 50, സെക്കൻഡ് ഗിയർ എന്ന് പറഞ്ഞാൽ 20, സെക്കൻഡ് ഗിയർ 2, 20, തേർഡ് ഗിയർ 3, 30, ഫോർത്ത് ഗിയർ 4, 40, ഫിഫ്ത്ത് ഗിയർ 5, 50. ഇതാണ് നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഇനി 0 to 500 വരെ നമ്മൾ പ്രോപ്പറായിട്ട് വണ്ടി ഓടിച്ചു. ഓക്കെ, കഴിഞ്ഞിട്ടില്ല. കാരണം നമ്മൾ 500 കിലോമീറ്റർ എന്ന് പറയുമ്പോഴത്തേന് ടപ്പ് എന്ന് പറഞ്ഞാൽ സാധനം തീർന്നു. 500 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 2 ദിവസം കൊണ്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? ഒന്ന് പ്രോപ്പറായിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ തന്നെ ഒരു 100 കിലോമീറ്റർ 5 ദിവസം ഓടി കഴിഞ്ഞാൽ 500 കിലോമീറ്റർ ആയി. ഓക്കെ, കഴിഞ്ഞില്ല. ഇനിയും നമ്മൾ പ്രോപ്പറായിട്ട് വണ്ടി മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ ഒരു 4000 കിലോമീറ്റർ വരെ വണ്ടി പ്രോപ്പറായിട്ട് ഓടിക്കുകയാണെങ്കിൽ ഈ പറയുന്ന വണ്ടി ഷോറൂംകാർ പറയുന്നതിനേക്കാളും ബെറ്റർ പെർഫോമൻസ് വണ്ടി തന്നിരിക്കും. അതുപോലെ തന്നെ ബെറ്റർ മൈലേജ് നിങ്ങൾക്ക് ഈ വണ്ടി തന്നിരിക്കും. 500 വരെയുള്ള കിലോമീറ്റർ നമ്മളിപ്പോൾ പറഞ്ഞു. 500 to 2000 കിലോമീറ്റർ വണ്ടി ഓടിക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഗിയർ എപ്പോഴും പ്രോപ്പറായി ഷിഫ്റ്റ് ചെയ്യേണ്ടത് എന്താണ്? ഒരു 50 to 20 കിലോമീറ്റർ. 20 കിലോമീറ്റർ ആണ്. നേരത്തെ ഞാൻ പറഞ്ഞു 500 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 50 കിലോമീറ്റർ ആയിരുന്നു. അത് പതുക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് എത്ര വന്നു? അത് 20 ആയി. അപ്പൊ എല്ലാ ഗിയറിനും +10 കൂടെ വരും. അപ്പൊ അത് വെച്ചിട്ട് വേണം നിങ്ങൾ പ്രോപ്പറായിട്ട് ഗിയർ ഷിഫ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ഈ റോഡിൽ, നമ്മുടെ കേരളത്തിൽ റോഡിൽ ഈ വണ്ടി മോർ ദാൻ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഇതേപോലുള്ള വഴികളിൽ കൂടി ഒന്നും നമ്മുടെ വണ്ടി പ്രോപ്പറായിട്ട് 80 കിലോമീറ്റർ പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ മാക്സിമം കൂടി പോയി കഴിഞ്ഞാൽ ഒരു 60-65 അതിന് മുകളിൽ ഈ വണ്ടി എന്തായാലും കയറില്ല. അതിന് മുന്നേ അടുത്ത വളവ് വരെ നമുക്ക് ഗിയർ ഡൗൺ ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ വണ്ടി ഒരു 4000 കിലോമീറ്റർ വരെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് എല്ലാം ലൂബ് അടിച്ച് എല്ലാം പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് വേണം നമ്മൾ വണ്ടി കൊണ്ടുപോയി നടക്കാൻ. ഈ പറഞ്ഞ പോലെ വണ്ടി കൊണ്ടുപോയി നടക്കുകയാണെങ്കിൽ നമ്മൾ വണ്ടി ഒരിക്കലും നിരുത്സാഹപ്പെടുത്തില്ല എന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഒരു കാരണവശാലും വണ്ടീനെ ഒട്ട് റിഗ്രറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് എന്നായാലും വണ്ടി നല്ല എഫിഷ്യൻസിയും നല്ല പെർഫോമൻസും നല്ല മൈലേജ് തന്നിരിക്കും. ഹിമാലയൻ ഓണേഴ്സിന് ഏറ്റവും കൂടുതൽ അലട്ടുന്ന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്, എങ്ങനെയാണ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഹിമാലയ മാത്രമല്ല എല്ലാ വണ്ടിയും ഇതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ
മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ തന്നെ ഇത് അറിയാൻ പാടില്ലാത്ത ഫ്രണ്ട്സ് പൊളിച്ച് ഓടിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പറഞ്ഞു കൊടുക്കുക, അങ്ങനെയല്ല ഓടിക്കേണ്ടത്, ഇതുപോലെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം പുതിയ ഹിമാലയൻ എടുത്ത ആൾക്കാരുണ്ടെങ്കിൽ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. പുതിയ വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുക. ആൻഡ് സൈനിങ് ഔട്ട്. ദിസ് ഈസ് ഓൾ അബൌട്ട് എ മല്ലു ആൻഡ് ദിസ് ഈസ് യുവർ ഹെസ.